ആ പൊക്കത്ത് കയറിയോ? എന്തിന് പറയോ? എന്തിനാ കയറിയ? എന്തിനാ കയറിയെന്ന്? എന്തിനാ കയറിയ? ഇറങ്ങണോ? യാഗുമ്മേ പെണുങ്ങിയോ? ആരാ വരുന്നേ? യാഗുവിന്റെ വീട്ടില് മാവ് വന്നോ? ഓടുന്നു യാഗുകുട്ടി. എന്തേ ഒരിടത്തൊരു യാഗം ഉണ്ട്. യാഗം മരം കയറി വന്നിട്ട് എന്റെ പൊക്കത്ത് കയറിയിട്ട് താഴോട്ട് ഇറങ്ങാൻ വയ്യാണ്ട് നിൽക്കുന്ന ഒരു കല്ലിപ്പെണ്ണിനെ കണ്ടോ? ആ കണ്ടു, ഞാൻ കണ്ട്. നീ കണ്ട? ആ ഞാനും കണ്ടു. അയ്യോ ഉറങ്ങല്ലേ കേട്ടാ, ഉറങ്ങല്ലേ. ആ ഇപ്പൊ സുന്ദരി ഏട്ടാ. ആ സുന്ദരി പെണ്ണ. നീയാണോ സുന്ദരി? ഒന്നും കൂടെ സുന്ദരിയാകുക നോക്കൂ. അമ്മുകുട്ടി നീ സുന്ദരിയാകുവാണോ? യാഗുവേ യാഗു, എന്റെ യാഗുവേ എന്താണ്? ഓ സ്നേഹം കൂടി. ഓയോ ചാടല്ലേ മമ്മി ഇറക്കാന്ന്. ഓ മമ്മിക്ക് ഒരു ഉമ്മ തന്നെ. ഒരു ഉമ്മ തന്നെ ഇറക്കാം. ഉമ്മതാ. എടി എനിക്ക് വയ്യ. അയ്യോ ഞാനതിനെ ഇറക്കും. ആ പൊക്കത്ത് കയറിയില്ലേ? റെഡി വെക്കണോ? വേണോ? ആ എടുത്തിട്ട് വരട്ടാ. ഞാൻ എടുത്തിട്ട് വരട്ടാ. ആ ഓക്കെ. ഓ എന്ന് ഇവിടെ വാ. ചാടിക്കും. എന്റെ ഗതി എന്തിനാ മോളി കയറണേ? പറയൂ. എവിടെയാ കിടക്കുന്നത്? ബെഡിൽ കിടക്കാനോ? ഗന്തി കാണിച്ചിരുന്നത്? ഗന്തിയിലെടുക്കുക. എന്തിന്? ഇങ്ങോട്ട് നോക്കാന്. ഇറങ്ങടി. എന്നെ ബെഡേന്ന് ഇറങ്ങ.